ട്രക്കിംഗ് മാസ്റ്റർ പീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് ഓൾ ഇന്ത്യ ട്രാവലിംഗ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് ഒഡീഷയിലുള്ളത് ഭുവനേശ്വരത്തിന്റെ അടുത്ത് ഭുവനേശ്വരന്റെ അടുത്തായിട്ട് ഒരു 50 കിലോമീറ്റർ അപ്പുറത്തുള്ള പാണ്ഡവ് ബക്ര. നമ്മുടെ കൂടെ ബാസിൽപ്രോ ഉണ്ട്. ബാസിൽപ്രോ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു, ഗുഹന്റെ അവിടെ നിന്നാണ് ജോയിൻ ചെയ്തത് അല്ലേ. അപ്പോ എന്താ പറയാനുള്ളത് വെച്ചാൽ, പാണ്ഡവക്രയിൽ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ ഇന്ന് ട്രക്കിംഗ് നടത്താൻ പോയിട്ടോ. ബാക്കിലൊരു വലിയൊരു മല ഉണ്ട്, അതിന്റെ മുകളിലേക്ക് കയറിട്ട് ട്രക്കിംഗ് നടത്താൻ പോകണം. ട്രാവൽ ആകുമ്പോ എല്ലാം ആസ്വദിക്കണം അല്ലേ. അപ്പൊ ട്രക്കിങ്ങിന്റെ ഫസ്റ്റ് വീഡിയോ. അപ്പൊ ഇനി എന്താ ഇതാ ഈ കാണുന്ന മലയൊക്കെ ഇവിടെ കയറി ഇറങ്ങണം. അപ്പൊ ഏതായാലും ഇതിന്റെ മുകളിൽ എന്തൊക്കെയുണ്ട്, ഒരുപാട് ഗുഹകളും കാര്യങ്ങളും. പണ്ട് ആരൊക്കെ താമസിച്ച ഒരു ഗുഹയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഒരുപാട് ആളുകൾ ഇവിടെ ട്രക്കിങ്ങിനായിട്ട് വരുന്നുണ്ട്. ഇവരൊക്കെ അതിന് വേണ്ടിയിട്ട് അവരെ കൂടെ പോകാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ്. അവന് കൂടുതലായിട്ടൊന്നും അറിയുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഗൈസ്, ആ ഒരു മലയാണ് നമ്മൾ ട്രെക്ക് ചെയ്ത് കയറാൻ പോകുന്നത് അല്ലേ. ട്രക്കിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഇവിടെ സാധാരണ ആൾക്കാർ വന്ന് ടൂറിസ്റ്റൊക്കെ വന്നിട്ട് ട്രക്ക് ചെയ്യുന്ന ഒരു ഏരിയ കൂടിയാണ്. അപ്പൊ ബാസിൽപ്രോ അതിന്റെ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു അല്ലേ. കൊറേ കയറാനുണ്ട്, അത്യാവശ്യം നല്ലോണം കയറാനുള്ള. എത്ര മണിക്കൂർ കയറണം? ഒരു മണിക്കൂർ എടുക്കും ഫുള്ള് കയറിയിട്ട് അവിടെ എത്താൻ വേണ്ടി. നമ്മൾ ഈ ട്രാവൽ ആയതുകൊണ്ട് എന്താ എല്ലാ ലെവലിലൂടെയും പോകണല്ലോ, അതുകൊണ്ടാണ് ട്രക്കിംഗ് ഇതിലേക്ക് ആഡ് ചെയ്തത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അങ്ങനെ ആയിക്കോട്ടെ. ഫുൾ ട്രക്കിങ്ങും അതുപോലെ തന്നെ അതിലുള്ള എക്സ്പീരിയൻസും എന്തൊക്കെയാണ് നമുക്ക് കാണാനുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, 4 സ്റ്റെപ്പ് വെച്ചിട്ടുള്ളൂ, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞു പോകുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോ അവ അറിയില്ല ഏതായാലും നമ്മള്. പിന്നെ ഇവിടെ ഗൈഡിനെ കിട്ടും, കുട്ടികളായിട്ട് നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ട കുറെ കുട്ടികളുണ്ടല്ലേ, അവരെ ഗൈഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് മുകളിൽ ചെന്നതിന് ശേഷം എന്തൊക്കെയാണെന്നുള്ളത് നോക്കണം. നമ്മളെ ഈ തടിയൊക്കെ വെച്ചിട്ട് മുകളിൽ കയറണം. ഓക്കെ ഗൈസ്. അപ്പൊ നമ്മൾ ആ ഒരു മലന്റെ മുകളിലേക്കാണ് കയറാൻ പോകുന്നത്. നന്നായിട്ട് വിയർക്കൂട്ടെന്ന്, എന്തായാലും നല്ല വർക്ക് ഉണ്ടാവും തോന്നുന്നുണ്ട് അല്ലേ. അവിടെ ഒരു ഗുഹയൊക്കെ കാണാനുണ്ട്, ഇവിടെ ചെറുതായിട്ട് കാണുന്നുണ്ട്. പാണ്ഡവ് ബക്ര അല്ലേ. ഇവിടെ നടന്നപ്പോ ശ്വാസമൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പൊ എന്താവും ആവോ. അപ്പഴേ ബാസിൽപ്രോ ചോദിക്കാൽ, ഈ പാണ്ഡവ് ബക്ര എന്ന് പറഞ്ഞ പേരെന്താ വരാൻ കാരണം? ബക്ര എന്ന് പറഞ്ഞാൽ അറബിയിലെ പശു എന്നാണ്. ഇത് പണ്ട് പാണ്ഡവന്മാര് യാത്ര ചെയ്തോണ്ടിരുന്നത്, അപ്പം അവരോരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ താമസിച്ചിരുന്നത്. അതിനകത്ത് ഓരോ സ്ഥലങ്ങൾ അതിനെല്ലാം പാണ്ഡവക്ര എന്നാണ് പറയുന്നത്. ഇപ്പം പാണ്ഡവന്മാര് വന്ന് ഇവിടെ താമസിച്ച ഒരു ഗുഹയുണ്ട്, അതാണ് ഇവിടുത്തെ പാണ്ഡവക്ര. ഇവിടെ മറ്റേ നമ്മൾ കണ്ട പോലത്തെ കല്ലുകളാട്ടോ, ഈ ചുവപ്പും വെള്ളയും മഞ്ഞയും മാർബിൾ പോലത്തെ കല്ല്. കളറില്ല ഇതൊരാൾക്കേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിലെ കൊയങ്ങിട്ടില്ലാരണ്ട് പോന്നു. ഇപ്പൊ കയ്യെ കുത്തൽ തുടങ്ങിയേ, കയ്യും കാലും പള്ളയൊക്കെ കുത്തേണ്ടി വരും. അയ്യോ, വലിയൊരു ഗുഹ പോലത്തെ ഒരു സംഭവം ഉണ്ട് അല്ലേ. ഗുഹ തന്നെ. ഏതായാലും ട്രക്കിംഗ് അല്ലേ, നമ്മൾ പോയി നോക്കിയിട്ട് വരാം. ഇതൊന്നുമില്ല, ഇത് നമുക്ക് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാല് പിന്നെ ഇങ്ങനെ കതച്ച് കുത്തിറക്കുമ്പോ ഇവിടെ വന്ന് കുത്തിറക്കാനുള്ള സ്ഥലമാണിത്. അടിപൊളി. ഒരു ഫാൾട്ട് പറ്റി കൈ, കുറച്ച് വെള്ളം എടുക്കാൻ വേണ്ടി ഒരു വെള്ളം വെച്ചിരുന്നു, അത് എടുക്കാൻ മറന്നുപോയി. ഇനി അങ്ങോട്ട് പോകാനും വയ്യ, പകുതിയായില്ലേ, പകുതിയായില്ല കുറച്ചായി, അതുകൊണ്ട് ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നഷ്ടാവും. ഏതായാലും നമ്മള് കണ്ടിന്യൂ പോ വാ, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരമാവും. താഴേക്ക് ഇങ്ങനെ നോക്കുമ്പോ നമ്മള് ഡ്രോണ് പറക്കുന്ന അത്രയും ഹൈറ്റ് ആയിട്ടുണ്ട്. നല്ല പെട്ടെന്ന് പെട്ടെന്ന് നല്ല ഹൈറ്റിൽ ഹൈറ്റിൽ പോകുന്നുണ്ട്, കാരണം അത്രയും കുത്തായിട്ടാണ് കയറി കൊണ്ടിരിക്കണേ. ഇതാട്ടപ്പ കേറി കേറി ഇതിലെ ചവിട്ടി, അവിടെ ചവിട്ടി, ഇവിടെ ചവിട്ടി, ഇടത് മാറി വലത് ചവിട്ടി. അവനോട് ചോദിച്ചാ മതി കായംകുളം സ്റ്റേ. കായംകുളം കൊച്ചുണ്ണി ആ അടിപൊളിയല്ലേ. ട്രക്കിംഗ് എന്നതാണ്, പക്ഷെ അടിക്ക് വീണ് കഴിഞ്ഞാല് കയ്യും ട്രക്കിങ് പോട്ടെ. വാസിൽ
മുന്നേ നടന്നവർ മുന്നേ തന്നെ നടക്കട്ടെ. ഈ വീഡിയോക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന്റെ ആവശ്യം ഉണ്ടാവില്ല. ആ ഒരു സാധനം ഉണ്ടല്ലോ അത് ഫുൾ ടൈം ഉണ്ടാവും. ഓ മാൻ, ഇപ്പൊ നമ്മൾ എത്രത്തോളം ഹൈറ്റ് എത്തി നോക്ക, പെട്ടെന്നാണ് കേറി. അതായത് അതെ ഇവിടെ എടുത്തതാ. അതാരാ അവിടുന്ന് വീങ്ങണത്? വീണോ? അവിടെ സൗണ്ട് കേട്ട്. അയ്യോ, മേലെ കടുവേ പോലെയൊന്നും അല്ലേക്കൂലേ. കമാൺ, തല മിന്നുണ്ടെങ്കിൽ പറയണം. ഇല്ല, ഇത് കണ്ടോ, ഈ നമ്മൾ നേരെ പോകുന്ന ആ റോഡിൽ ഇങ്ങനെ പോകുന്ന അവിടെയൊക്കെ ഫുൾ അതാണ് ഞാൻ പറഞ്ഞത്. കുരങ്ങാണ്. കുരങ്ങ് നായോ? കുരങ്ങ്. കുരങ്ങ് അടിക്കുകല്ലോ, പേടിയാ. വണ്ടി കണ്ടിട്ടുണ്ടോ? ഇത്രയും വക്കിലൂടെ എങ്ങോട്ടൊന്ന് വെട്ടിക്ക് നിന്നാളാ. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതൊരു സംഭവട്ടോ, ഇവിടെ ഒരുപാട് ചിത്രപ്പണികളൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, നമ്മൾ മുകളിൽ കയറി നോക്കാം. ഇത് ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഒരു എന്താ പറയുക, നിൽക്കാനുള്ളൊരു പോയിന്റ് ഉണ്ട്. ഇത് ഇവിടെ കണ്ടോ എന്തൊക്കെയാ ചിത്രപ്പണികളും കാര്യങ്ങളൊക്കെ, ഇത് അന്ന് വരച്ചതായിരിക്കും അല്ലേ. അടിപൊളി. ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, എന്തിനുള്ളതെന്ന് അറിയില്ല. ചട്ടിയും പാത്രമൊക്കെ ഉണ്ട്, ചട്ടിയൊക്കെ ഉണ്ട്. ഒരു നെല്ലുണ്ട്. ഓക്കെ, ഇതാണ് കേവ്. ഇവിടെ എന്താ ഇത്? ഇതെന്താ നമുക്ക് വയ്ക്കാറിയോ? ഇംഗ്ലീഷ് അല്ല, ഒടിയാണ്. ഇവിടെ ഒരു ശില്പമുണ്ട്. കല്ലിൽ തന്നെ ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നോക്കുമ്പോൾ വലിയൊരു ഗുഹലേ, ഒരു ആർച്ച് പോലെ. നല്ല വലുപ്പമുണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു മലയുടെ ഏകദേശം ഒരു പകുതി, ഏകദേശം പകുതി എത്തിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഇനി എങ്ങനെ വഴിയല്ലേ, അത് അപ്പുറത്തൂടെ അല്ലേ പോ. ഓക്കെ, ഇതൊക്കെ ആരവിടെ കുത്തിറക്കല്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ കാട്ടിലേക്ക് തന്നെ ഇറങ്ങാണ്. ഇതാണ്. ഓക്കെ, അപ്പൊ ഏറ്റവും മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. 75 അല്ല 90% ആയിട്ടുണ്ട്. ഇനി ഒരു കയറ്റം കൂടെ കയറി കഴിഞ്ഞാൽ ഇതാണ് ആ കയറ്റം. ബ്രോ തന്നെ കാണിച്ചു തരും. ഇത് ചവിട്ടി കയറാനൊന്നും കഴിയില്ല, നമ്മള് കൈ കൊണ്ട് പിടിച്ചു തന്നെ കയറേണ്ടി വരും അല്ലേ. ഇതുപോലെ ഇവിടെ രണ്ട് കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചു കയറിക്കോ.
ആ കല്ല് കുറെ മുമ്പ് തന്നെ വെച്ചിട്ട് തന്നെയാ. അയ്യോ, അപ്പൊ ഇതില് ഏറ്റവും വലിയൊരു ടാസ്ക് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അല്ലേ, ഇത് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു നിരന്ന പ്രദേശത്തേക്ക് എത്തുന്നുണ്ടെന്നാ തോന്നുന്നു. അയ്യോ, ഞാൻ പറഞ്ഞല്ലേ ഇപ്പൊ എത്ര ആയിട്ടില്ലായി നോക്ക. ഓ അടിപൊളി, നമ്മൾ അങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതിലായിട്ട് നമ്മളിപ്പോ കേറി ഈ ഒരു ദ്വീപിലെ ഇത്രയും ഇതാ, ഇതൊക്കെ നമ്മൾ കേറി കേറി പോകുന്നു. അത് താഴെ നമ്മൾ പോകുന്നത് ഓ അടിപൊളി ഒരു വ്യൂ കാട്ടോ നമ്മൾ എത്തിയത്. പിന്നെ വന്നിട്ട് ഇങ്ങോട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ അടിപൊളി സംഭവം. എത്രത്തോളം ഹൈറ്റിലാന്ന് നമ്മൾ ഈ ഒരു അറ്റത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. കണ്ടോ, ഇതേപോലെ നോക്കിക്കഴിഞ്ഞാൽ ഒരു അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ. ഇതാ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ഇതാ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഇതാ കണ്ടോ, കുറേ പാടങ്ങൾ കാണാം, വീടുകളൊന്നും ഇല്ല കേട്ടോ, വല്ലാണ്ട് വീടുകളൊന്നും ഇല്ല. നമ്മുടെ വണ്ടി താഴെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു വണ്ടി, നമ്മൾ കാറും കാണാണ്ട് അതുപോലെ തന്നെ കുറച്ച് ബൈക്കുകളാണ് തോന്നുന്നുണ്ട്. അത് കറക്റ്റായിട്ട് വ്യക്തമാണല്ലോ അത്രയും ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്ത് തോന്നുന്നു ഇവിടെ നിന്നിട്ട്? വണ്ടി ബൈക്ക് കാണുന്നില്ല, ബൈക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നില്ല, പക്ഷെ കാറ് കറക്റ്റായിട്ട് കാണുന്നില്ല. അത്രയും ഹൈറ്റിലാണുള്ളത് അല്ലേ? അത് റോഡല്ലേ ആ കാണുന്നത്? ലൈന് ഓക്കെ, അതിലെ കയറി നമ്മൾ അത്രയും ദൂരെ കൂടെ കയറിയിട്ട് സൈഡ് വന്ന് ഇങ്ങനെ ഇതിലെ കയറി നിന്നു. ഇതാണ് ഏറ്റവും ടോപ്പ്. ഇനി നമുക്കിത് ഇറങ്ങണം. ഇനി ഈ ഒരു വഴിയിലൂടെ തന്നെ അങ്ങോട്ട് പോയിട്ട് ആ ഒരു ഭാഗത്തൂടെ ആ കാറുള്ള ആ ഭാഗത്തേക്കാണ് ഇറങ്ങാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി. അപ്പൊ ഇനി ഇതിന്റെ മുകളിലേക്ക് കയറാനല്ല, അപ്പൊ നമ്മൾ ഇനി താഴേക്ക് ഇറങ്ങാൻ പോവാണ്. ഇവിടെയും നമ്മുടെ ഇവരെത്തിയിട്ടുണ്ട് കേട്ടോ, കൊതുക് അല്ലേ. ഇവിടെയൊക്കെ ഇടക്ക് അവിടെ ഇവിടെ കുറച്ച് ഈച്ച വെള്ളം കെട്ടുണ്ട്, ചെറുതായിട്ട് വെള്ളം കെട്ടിയിരിക്കുന്നുണ്ട് മഴ പെയ്തേ, അതിലൊക്കെ കൊതുക് മുട്ടിട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമായിട്ട്. ഇപ്പൊ തന്നെ ടൈം 11 മണിയാവാറായി, പക്ഷെ നല്ല ഒരു കൂളാണ്, നല്ല തണുപ്പാണ് ഇവിടെ. അപ്പൊ ഏതായാലും ഇനി നമുക്ക് നേരെ താഴേക്ക് ഇറങ്ങണം. താഴേക്ക് ഇറങ്ങാനുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മലയാണ്, അതായത് ഈ ഒരു മലയിൽ കയറി ആ ഒരു മലയിൽ കൂടെയാണ് നമുക്ക് ഇറങ്ങേണ്ടത്. നമ്മുടെ കാറ് അവിടെ താഴെ ഏറ്റവും താഴെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഹൈറ്റ് ഉണ്ട്, ഇതുപോലത്തെ ഒരു പാറ, അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് നേരെ താഴേക്കാട്ടോ, വലിയൊരു ഇതൊന്നും ഇല്ല, ഒരു കൊക്ക പോലെ തന്നെയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു ഭാഗത്തേക്കാണ് പോകേണ്ടത്, ആ ഒരു മലയുണ്ടല്ലോ അതിലൂടെ ഇറങ്ങേണ്ടത്. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കാണൂല, നമ്മൾ കാണുന്നുണ്ട്, കുറച്ച് ആൾക്കാരെ കാണുന്നുണ്ട്. ഇറങ്ങി ഇറങ്ങി പോകണല്ലോ അവർ, തട്ടായിട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകണം. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങുമ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും പാടങ്ങളാട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ഈ ഒരു മല ഇതിൻ്റെ സെൻറ്ററിലാണ് നിൽക്കുന്നത്. അപ്പം അവിടെ കുറേ പാടും, അതുപോലെ തന്നെ പാടത്ത് കുറേ വെള്ളം കാണാണ്ട് ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ കുറേയൊക്കെ ഹൈറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഇതാ കേട്ടോ, അവിടെ കുറച്ചൊക്കെ വീടുകളൊക്കെ കറക്റ്റായിട്ട് കാണൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കുന്നിൻ്റെ മേലേക്ക് പോവാം, ഇതിലെ പോവാം, ഇതിലിങ്ങനെ ഇതിലിങ്ങനെ പോവാം. ആൾക്കാർ നടന്ന് നടന്നായതോണോ അറിയില്ല, ഇത് എല്ലാ ബൈക്കിന് പാറല്ല കേട്ടോ, നല്ലൊരു ഗ്രിപ്പില്ലേ പാറയാണ്. ആ നിരന്ന പ്രദേശമൊക്കെ കഴിഞ്ഞതാ ഇറക്കം തുടങ്ങിയിട്ടുണ്ട്. ശ്രദ്ധിച്ചു പോയിക്കോ,
കയറ്റാകുമ്പോൾ വീണ് അവിടെ തന്നെ ഉണ്ടോ? ഇറക്കാകുമ്പോൾ ചിലപ്പോൾ ഒരു അഞ്ചാറ് വീഴ്ച കൂടും, നേരെ അടിക്ക് പോകും. അതൊക്കെ പറഞ്ഞ് ഞാനല്ലേ കൂടും. നമ്മൾ അവിടുന്ന് കേറി അതിലെ കേറി ഇങ്ങനെ വന്നിട്ട് ഇതിലെങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെ എത്തി. ഇനി ഇതിലെങ്ങനെ ഇറങ്ങിയിട്ട് ആ വണ്ടിൻ്റെ അടുത്ത് തന്നെ പോകണം. അതെ, ഇവിടെയൊക്കെ ഇതെന്താ, ഇതൊക്കെ എന്തൊക്കെയുണ്ട് കേട്ടോ? ഇവിടെ മണലാണ്, ഇത് കാരോ ഒന്ന് ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇല്ലടാ, ഇതിലൂടെ ഇതിലൂടെ ഇതിലവാ ഇതിലവാ ഇത് നോക്ക. ഹൈറ്റ് പൊളി. ബാസിലിന് വഴി വെച്ചല്ല, ബാസിലെ കുടുങ്ങിയോ? ഇറങ്ങാൻ കഴിയില്ലേ? ശരിക്കും വഴി അറിയാതെ ഓർമ്മല്ല ഏലാണ് നല്ലത്. അവിടെ പോയി നോക്കാ, റെഡി ആണോ? നോക്കട്ടെ, ഞാൻ ഇവിടെ കൂടി പോയി നോക്കട്ടെ. ജസ്റ്റ് ഇവിടെ ഇവിടെ വരെ വരെ നമുക്ക് ഇറങ്ങാൻ കഴിയും. വലിയ സീലാരുംപാട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വലിച്ചു കയറ്റാനോ ആളുണ്ടല്ല, അതാ പ്രശ്നം. ഇതാണ് ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ, ഇതാണ് നേരെ അടിയിലാണ്. കാലുത്തിയോണ്ട് തിരക്കിടില്ല, ശ്രദ്ധിച്ചു പോയിക്കോ. എവിടെ കൊണ്ട് കേൾക്കുന്നില്ല, ഒരു പാറന്റെ മറുപടി. എവിടെ എത്തി? ആ ഇവിടെ ഉണ്ടോ? അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ലോകാണ്. ഇതിലോ ഇങ്ങോട്ട് വാങ്ങോട്ട് ഇങ്ങോട്ട് വന്നതിന് ശേഷം നല്ല സുഖമല്ല പരിപാടി. ഇവിടുന്നാണ്ട് പോയാൽ പോയതാട്ടോ. ഇനി ഇതിമൊക്കെ ഇറങ്ങണം, ഇവിടെ ഇരുന്നിട്ട് ഇറങ്ങേണ്ടിയിരുന്നു. ഇതിലാണ് ഇറങ്ങിയ വരെ. അതിലെ പോയ കുറച്ച് പിടിച്ചു പോ, പിടിച്ചു പോ, ശ്രദ്ധിക്കട്ടോ, കൈ എടുക്കണോ? ആ പുല്ലിക്ക് ഇറങ്ങിക്കോ, ഇതിലെ പോകാൻ കഴിയില്ല. സുഖമായിട്ട് പോന്നെ വാ, ഇവിടുന്ന് അങ്ങോട്ടും. ഏ ശ്രദ്ധിച്ചു വാ, വിട്ടു ഗൈസ്. ആ അത് ശരി. ഇനി പ്രശ്നമല്ല കേട്ടോ, ഇനി അങ്ങോട്ട് വിഘാതം നോക്കിയാൽ മതി. ഇവിടെ ഒക്കെയാണ്, ഇവിടെയും സേഫ് ആണ്. ഇനി ഇതിലെങ്ങനെ പോയിട്ട് ഇനി നേരെ ഇറങ്ങല്ലേ. ഇനി ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഇതാണല്ലോ സുഖം. കുറച്ചങ്ങോട്ട് റിസ്ക് എടുത്താലും ഒരു കയറ്റത്തിന് ഇറക്കണ്ടാവും. പറഞ്ഞാൽ പിന്നെ ഫുള്ള് ഇതേപോലത്തെ നല്ല അടിപൊളി പരന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ഫുഡോ എന്തൊക്കെയൊക്കെ ഉണ്ടാക്കി കളിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ കാണാണ്ട് കണ്ടോ, ഇവിടെ കരിയും കാര്യങ്ങളൊക്കെ കാണാം. ചാർക്കോൾ ചിക്കൻ കൊണ്ടുവന്നാൽ അൽഫാം ഉണ്ടാക്കിയായിരുന്നു. അൽഫാം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത്രയൊക്കെ സെറ്റപ്പ് ഉണ്ടെങ്കിൽ. ഓക്കെ, അൽഫാമിനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം ഇനി നമ്മൾ എവിടെ എത്തിയാലോ? ഇപ്പം ഇപ്പം ഇതാ വിയർപ്പ് ഇവിടെ എത്തി. ഇനി നമ്മൾ ഇനിയും താഴേക്ക് പോകണം. ഇനി പ്രശ്നമല്ല, വലിയ സീനില്ല. ഒരു അഡ്വഞ്ചർ ട്രാവലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അഡ്വഞ്ചർ ട്രാവലർ എന്നാൽ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് വഴി അറിയാതെ നമ്മൾ തന്നെ വഴി കണ്ടെത്തി കൊണ്ടുവരണം. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ കല്ല് വല്ലാതെ അങ്ങോട്ട് വൈക്കി പോകണില്ല. അതുകൊണ്ട് പിന്നെ ഈ ഇങ്ങനെയുള്ള കുത്തനുള്ള സ്ഥലത്ത് കൂടി നമുക്ക് നടക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ ഷൂ ഗ്രിപ്പൊക്കെ ഉള്ള ഷൂ ഇടുക. അത് തന്നെ ഇവിടുത്തെ ചെക്കന്മാർ, ഇവിടെ ഗൈഡ് വരുന്ന ചെക്കന്മാർ വരുന്നത്
അവര് ജനിച്ചു വളർന്ന സ്ഥലല്ലേ. അങ്ങനെ നമ്മൾ ആ മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ടോ താഴെ എത്തി നമ്മുടെ വണ്ടിയുടെ ആ ഒരു ലെവലിൽ നമ്മൾ എത്തി. ഇനി ഇങ്ങനെ സാധാ വൈയിൽ ഇങ്ങനെ നടക്കാനുള്ളു. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് അങ്ങനെ പോവാം. അങ്ങനെ നമ്മളിതാ റീഫ്രഷ് ആയിരിക്കുകയാണ്. കുഴപ്പമില്ല, നമ്മൾ ആ മലൻ്റെ ആ ഒരറ്റത്ത് നിന്നും ഈ ഒരറ്റത്തേക്ക് നടന്നു വന്നതിന് ശേഷം അങ്ങോട്ട് ഇറങ്ങി. അതിന് നമ്മൾ യാത്ര തുടരാൻ പോകാം കേട്ടോ. ഓക്കെ പോവാം. ആ ദൂരെ കാണുന്ന മലയിൽ നിന്നും നമ്മൾ ഇറങ്ങി. ഇതാ ഇപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് നമ്മൾ പോകുന്നതെന്തോ അവിടെ കുറച്ച് കൃഷി കാണുന്നില്ല. എന്താണെന്നുള്ള സംഭവം അറിയില്ല. ഇവിടുന്ന് കാണുന്ന കാഴ്ചയുള്ള ഒരു ട്രാക്ടർ ഉണ്ട്, അപ്പുറത്തെ ട്രാക്ടർ ഉണ്ട്. അപ്പം എന്തായാലും പോയി നോക്കണം, നമുക്ക് ഇവിടുത്തെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കൃഷികൾ ഒഡീഷയിൽ ഉണ്ടോ ഈ ഒരു സ്ഥലത്തുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങിയതാണ്. പോവാം. അതെ, നമ്മൾ ഇത്രയും ദിവസം കുറേ കൃഷികളൊക്കെ കാണിച്ചു, പക്ഷേ ഒഡീഷയിലും അതുപോലെ തന്നെ തെലങ്കാനയിലും പിന്നെ ഛത്തീസ്ഗഡിലും ചെന്നപ്പോൾ ഒക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത് പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള നെല്ലും അതുപോലെ തന്നെ കന്നുകാലികളുമാണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും മാറ്റം ഉണ്ടോ നോക്കാം. ഒഡീഷയിലെ ഭുവനേശ്വറിലാണ് ഇപ്പോൾ നമ്മൾ ഒരുപാടത്തേക്ക് ഇറങ്ങിയത്. ജസ്റ്റ് നോക്കാം. എന്താ അറിയില്ല, ആ ട്രാക്ടർ അവിടെ നിന്ന് എടുത്തായിട്ട് കൗട്ടി കൗട്ടി വെച്ചിട്ടുണ്ട്. എന്താ സംഭവം മനസ്സിലായിട്ട്? കൗട്ടി എന്താ ഓടിയല്ല, എങ്ങോട്ടാ വളാണ്ട്? ഊട്ടി ഊട്ടി ഞങ്ങൾ ഇങ്ങോട്ടാണ് ഒഡിയ ഭാഷ സംസാരിക്കണേ കുറച്ച് പണിയല്ല കേട്ടോ. ഗൈസ്, ഇവരാണെങ്കിൽ ഹിന്ദി ഇവർക്ക് അറിയില്ല, നമ്മളെ മാതിരി തന്നെ മലയാളം മാത്രം അറിയുന്ന ടീമാണ്. അതേപോലെ ഒഡിയ മാത്രം ഇവർക്ക് അറിയുള്ളൂ. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാടൊക്കെ കളച്ചിട്ടിട്ടുണ്ട്, എന്തോ കൃഷിക്കും വേണ്ടിയാണ്. നടന്ന് നടന്ന് ട്രാക്ടറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ട്രാക്ടറിൽ എന്താണ് സംഭവം നമ്മളെന്ത് കാട്ടോ. ചിരിച്ചിട്ടുണ്ട്, ചിരിച്ചാൽ മതി, എന്നാ പിന്നെ പ്രശ്നമില്ല, അടുത്തേക്ക് പോവാ. ഭാഷയില് പയറന്നെ കേട്ടോ, നമ്മൾ കണ്ട അവിടെ ഇങ്ങനെ ഊഹിച്ച സംഭവം തന്നെയാണ് പയറന്നെയാണ്. ക്ലച്ച്, ഏ ബ്രേക്ക്, ഏ ആക്സിലേറ്റർ, ഏ ഓക്കെ ഓക്കെ, നമ്മള് തള്ളിട്ടാ നീ ആക്സിലേറ്റർ ഇട്ടാ കഴിയില്ലല്ലോ. നമ്മൾ ഏത് തൊട്ട് കഴിഞ്ഞാ നമുക്ക് അതായത് പ്രശ്നങ്ങളൊന്നുമില്ല. ഏ റൗണ്ട് റൗണ്ട്, ഇയാള് മേടിച്ചോ, നമ്മളെ വായു മേടിച്ചിട്ടോ. ആ ഓക്കെ, റെഡിയായി. ഒന്നുമില്ല, ക്ലച്ച്, ആക്സിലേറ്റർ, ബ്രേക്ക്. അപ്പം ഇതിൽ വേറെന്തൊക്കെയോ സെറ്റപ്പുകൾ ഉണ്ട്, എന്താ നമുക്കറിയില്ല. അപ്പൊ പൊളിയേ, എന്താണ് നമ്മളെ നമ്മളെ ഏത് നാട്ടിൽ ചെന്നാലും പോലെ ഭയങ്കര സഹകരണ കഴിച്ചു. ഇപ്പൊ ഒരു പാട്ട് ഏതാ ഓർമ്മ എനിക്ക്? നമ്മളെ എന്താ മതി മതി, ആ പോട്ടെ പോട്ടെ പോട്ടെ, റെഡി റെഡി ഗൈസ്, എത്താ ചാടി ചാടി പോണേ. ആ ബാസിലോടെ വീഡിയോ തോണ്ടിരിക്കട്ടോ, സെക്കൻഡിൽ ഇട്ടിട്ടാണ് കത്തിച്ചാൽ മതി കേട്ടോ. ഇപ്പൊ പോകുന്നുണ്ട്, ഈ ഒരു ഇതൊക്കെ കേറുമ്പോഴാണ് ഇതിന്റെ ഒരു ഫീല്. ആദ്യമായിട്ട് നമ്മള് അങ്ങോട്ട് പോണോ? ഇല്ലല്ലോ, ഇത് മതി ഇത് മതി, നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്താ മതി. ഏതായാലും അടിപൊളി ഓഫ് തന്നെ സ്വിച്ച്. അപ്പൊ ഗൈസ്, അത്യാവശ്യം സമയമായിട്ടുണ്ട്, അതുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് ഇവിടെ നിർത്താൻ പോവുകയാണ്.
അപ്പോ ഇന്ന് നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ട്രാക്ടർ ഓടിച്ചു. സംഭവം സിമ്പിൾ ആട്ടോ, വളരെ സിമ്പിൾ ആണ്. പക്ഷേ നല്ല രസമുണ്ട് ഓടിക്കാൻ. ആകെ 25 അതിന് സ്പീഡ്, അതിലാണ് അവർ ഈ റോട്ടിലിട്ട് പറക്കലല്ലേ. അപ്പൊ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മൾ ആ ട്രക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. താങ്ക് യു. അതുപോലെ തന്നെ നടത്തുന്ന നമ്മുടെ ട്രാക്ടർ നമ്മൾ വെറുതെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. അപ്പൊ മൂപ്പര് വിചാരിച്ചു ഇത് ഓടിക്കാനാ ചോദിച്ചു. അത് തന്നതിന് മൂപ്പർക്കും ഒരു താങ്ക്സ് പറയുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഗീവ് അവേ നടക്കുന്നത് യൂട്യൂബിലാണ്, ഫേസ്ബുക്കിൽ കുറേ ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാസ്റ്റർ പീസ് എന്ന സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിൽ കിട്ടുന്ന കേട്ടോ, അതിലാണ് ഗീവ് അവേ നടക്കുന്നത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാളെയും ഒഡീഷയുടെ കാഴ്ചകൾ തന്നെ ആയിരിക്കും മിക്കവാറും. ഇനി നമ്മൾ പോകാനുള്ള റൂട്ടുകളും കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും നന്ദി. നല്ലൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.